പതിനൊന്നാമത്തെ ചാപ്റ്റർ നമുക്കിനി എടുക്കാനുള്ളത് 11ാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് സാംസ്കാരിക വ്യാപനം, സാംതീകരണം, ഉദ്ഗ്രഥനം. സാംതീകരണം മീൻസ് സ്വാംശീകരണം. ഓക്കെ. അക്കൾച്ചറേഷൻ, അസിമിലേഷൻ ആൻഡ് ഇൻ്റഗ്രേഷൻ. ഈ പാഠമാണ് നമുക്ക് സോഷ്യോളജിയിൽ 11ാമത്തെ ചാപ്റ്ററായിട്ട് നമുക്ക് എടുക്കാനുള്ളത്. ഇത് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടൊരു പാഠമാണ്. സംസ്കാരത്തിൻ്റെ കൂടിച്ചേരൽ അല്ലെങ്കിൽ സംസ്കാരത്തിലേക്ക് പുതിയ രീതികൾ സ്വീകരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം എന്താണ് അക്കൾച്ചറേഷൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ. അപ്പോൾ അക്കൾച്ചറേഷൻ എന്ന് പറഞ്ഞാൽ സാംസ്കാരിക വ്യാപനം എന്നാണ് അർത്ഥം. അപ്പോൾ രണ്ട് സംസ്കാരങ്ങൾ സമ്പർക്കത്തിൽ വരുമ്പോൾ ആ സംസ്കാരത്തിൻ്റെ രൂപങ്ങൾ കൂടിച്ചേരുന്നതിനെ, അല്ലെങ്കിൽ ആ സംസ്കാരത്തിൻ്റെ രണ്ട് സംസ്കാരത്തിൻ്റെയും ചില ഘടകങ്ങൾ സ്വന്തം സംസ്കാരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നതിനെയാണ് നമുക്ക് എന്തെന്ന് പറയുന്നത്, അക്കൾച്ചറേഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രദേശത്ത് പോയി താമസിച്ചു. അപ്പോൾ അവിടെ നമ്മുടെ സംസ്കാരമല്ല നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ കുറേ കാലം അവരോടൊപ്പം താമസിക്കുമ്പോൾ അവരുടെ പല സംസ്കാരത്തിൻ്റെ രൂപങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. അങ്ങനെ വന്നു ചേർന്ന് നമ്മുടെ സംസ്കാരത്തിൽ അവരുടെ സംസ്കാരങ്ങളോട് കൂടിച്ചേരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടിച്ചേരുന്നതിനെയാണ് നമ്മൾ സാംസ്കാരിക വ്യാപനം എന്ന് പറയുന്നത്. സംസ്കാരത്തിൻ്റെ ഘടകങ്ങൾ ഒരു വിഭാഗത്തിൽ നിന്ന് മറ്റൊരു വിഭാഗത്തിലേക്ക് വ്യാപിക്കുക, എത്തിപ്പെടുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് ബ്രിട്ടീഷുകാരുടേതായ ഒരുപാട് സാംസ്കാരിക രീതികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ബ്രിട്ടീഷുകാരുടെ രീതികൾ ഇപ്പം നമുക്കറിയാം, വിദേശീയരുടെ പല രീതികളും നമ്മൾ അനുകരിക്കുന്നുണ്ട്, അല്ലേ? ഭാരതീയ സംസ്കാര രീതികൾ മാത്രമല്ല ഇന്ന് നമ്മൾ കാണപ്പെടുന്നത്. അപ്പോൾ അത് ഡ്രസ്സിങ്ങിൻ്റെ രീതിയിലായാലും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന രീതിയിലായാലും, ഇപ്പോൾ സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് അല്ലെ കത്തി ഉപയോഗിച്ചുകൊണ്ട് ഒക്കെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ പാശ്ചാത്യരുടെ രീതിയാണ്. അതേ സ്ട്രോ ഉപയോഗിച്ചുകൊണ്ട് ജ്യൂസ് കുടിക്കുക അല്ലെ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രീതിയല്ല, പാശ്ചാത്യരുടെ രീതിയാണ്. ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള രീതികളൊക്കെ തന്നെ നമ്മുടെ സംസ്കാരത്തിലേക്ക് നമ്മൾ എടുത്തതാണ്. അപ്പോൾ രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു സംസ്കാരത്തിലെ ഘടകങ്ങൾ മറ്റൊരു വിഭാഗത്തിലേക്ക് വ്യാപിക്കുന്നതിന് നമുക്ക് എന്തെന്ന് പറയാം, അക്കൾച്ചറേഷൻ എന്ന് പറയാം. ഓക്കെ. അപ്പോൾ അക്കൾച്ചറേഷൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അക്കൾച്ചറേഷൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്, ഇത് ബോധപൂർവമായോ അല്ലാതെയോ സംഭവിക്കാം. ബോധപൂർവമായോ അല്ലാതെയോ സംഭവിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു സംസ്കാരം കണ്ട് അല്ലെ മറ്റൊരു സംസ്കാരത്തിൻ്റെ കൂടെ ജീവിച്ചപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതികൾ നമ്മൾ ബോധപൂർവം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിച്ചേക്കാം. അവിടെയുള്ള പല രീതികളും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് നമ്മളത് സ്വീകരിച്ചേക്കാം. ഇനി നമ്മളൊരു വിഭാഗത്തിൻ്റെ കൂടെ താമസിക്കുമ്പോൾ, നമ്മളൊരു സ്ഥലത്ത് പോയി ആ സംസ്കാരത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ അറിയാതെ അവരുടെ പല രീതികളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നതല്ല, നമ്മൾ അവിടെ താമസിച്ചത് കൊണ്ട് അല്ലെ അവരോടൊപ്പം നിന്നതുകൊണ്ട് നമുക്കറിയാതെ പല ഗുണങ്ങളും ആ സംസ്കാരത്തിൻ്റേതായിട്ട് കിട്ടിയേക്കാം എന്നാണ് പറയപ്പെടുന്നത്. അതൊരു സവിശേഷതയാണ്. അതേപോലെ തന്നെ അക്കൾച്ചറേഷൻ വളരെ സാവധാനത്തിലാണ് സംഭവിക്കുന്നത്, അല്ലേ? നമ്മളിപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ ഒന്നും വേറെ സംസ്കാരത്തിൻ്റെ കൂടെ നിന്നാൽ നമുക്ക് അക്കൾച്ചറേഷൻ ഉണ്ടാക്കിയോണമെന്നില്ല. ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടി വരും, മാസങ്ങൾ വേണ്ടി വരും, വർഷങ്ങൾ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു വർഷം, കുറേ വർഷങ്ങളോളം മറ്റൊരു സംസ്കാരവുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് ആ സംസ്കാരത്തിൻ്റെ രൂപങ്ങൾ നമ്മുടെ സംസ്കാരത്തിലേക്ക് വരുന്നത്. ഓക്കെ. അതേപോലെ തന്നെ നേരിട്ടുള്ള ബന്ധത്തിലൂടെയും അല്ലാതെയും അക്കൾച്ചറേഷൻ സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് നേരിട്ട് അവരുമായിട്ട് ബന്ധം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അവരുടെ സംസ്കാരത്തിൻ്റെ രൂപങ്ങൾ കണ്ടിട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയും നമ്മൾ ആ സംസ്കാരത്തിൻ്റെ രൂപങ്ങൾ സ്വീകരിച്ചേക്കാം. ഓക്കെ. അപ്പോൾ ഇത് സ്വാംശീകരണത്തിനും സംയോജനത്തിനും മുമ്പ് നടക്കുന്നതാണ്. സ്വാംശീകരണം എന്ന് പറഞ്ഞാൽ എന്താ? സ്വാംശീകരണം നമുക്ക് അടുത്ത ഹെഡിങ് പഠിക്കാനുള്ളതാണ്. അതെ, നല്ലതിനെ നമ്മൾ സ്വീകരിക്കുന്നതിനാണ് സ്വാംശീകരണം എന്ന് പറഞ്ഞാൽ. എന്നാൽ നമ്മളൊരു പ്രദേശത്ത് താമസിക്കുമ്പോൾ അതിൽ നമ്മളിലേക്ക് ഒരു സംസ്കാരത്തിലെ പല ഘടകങ്ങളും വന്നേക്കാം. അതിൽ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഇതൊക്കെ അക്കൾച്ചറേഷൻ്റെ പ്രത്യേകതകളാണ്. ഇനി എന്താണ് സ്വാംശീകരണം അല്ലെങ്കിൽ സാത്മീകരണം എന്നൊക്കെ പറഞ്ഞാൽ, അസിമിലേഷൻ എന്ന് പറഞ്ഞാൽ? അപ്പോൾ വ്യക്തികളും ഗ്രൂപ്പുകളും മറ്റ് വ്യക്തികളോ ഗ്രൂപ്പുകളോ ആയിട്ട് കൂടിച്ചേരുമ്പോൾ സംഭവിക്കുന്നതാണ് സ്വാംശീകരണം. അപ്പോൾ ഒരു സ്ഥലത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ ഒരാൾ മറ്റൊരു സ്ഥലത്തുള്ള ഒരു ഗ്രൂപ്പുമായിട്ടോ സംസ്കാരവുമായിട്ടോ കൂടിച്ചേരുമ്പോഴാണ് സ്വാംശീകരണം സംഭവിക്കുന്നത്. ഓക്കെ. അപ്പോൾ അവിടെയുള്ള ഗ്രൂപ്പിൻ്റെ ജീവിത സാഹചര്യങ്ങളോട് ഇണങ്ങുകയും
അവരുടെ സംസ്കാരം, ആഭിമുഖ്യങ്ങൾ, മൂല്യങ്ങൾ, ജീവിത രീതികൾ എന്നിവ നമ്മളിലേക്ക് സ്വാംശീകരിച്ചെടുക്കുകയും ചെയ്യുന്നതിന് നമുക്ക് എന്തെന്ന് പറയാം? സ്വാംശീകരണം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരവുമായിട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ സംസ്കാരത്തിൻ്റെ പുതിയ രീതികൾ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് അത് സാംസ്കാരിക വ്യാപനം അല്ലെങ്കിൽ അക്കൾച്ചറേഷൻ എന്ന് പറയാം. സ്വാംശീകരണം എന്ന് പറഞ്ഞാൽ നല്ല മൂല്യങ്ങൾ, നല്ല ഘടകങ്ങൾ, ഒരു സംസ്കാരവുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കുമ്പോൾ ആ സംസ്കാരത്തിലേതായിട്ടുള്ള പുതിയ പല ഘടകങ്ങളും നമ്മുടെ സംസ്കാരത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്വാംശീകരണം എന്ന് പറയുന്നത്. ശരിക്കും അക്കൾച്ചറേഷനും അസിമുലേഷനും ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. അസിമുലേഷൻ ആകുമ്പോൾ കുറച്ചുകൂടി നല്ല ഗുണങ്ങൾ നമ്മളിലേക്ക് നമ്മൾ സ്വാംശീകരിച്ചെടുക്കുകയാണ്. ഒരു സംസ്കാരത്തിൽ ചിലപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതിൽ നമുക്ക് വേണ്ടത് മാത്രം, നമുക്ക് അനുയോജ്യമായത് മാത്രം നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിനാണ് നമ്മൾ സ്വാംശീകരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന രണ്ട് ഗ്രൂപ്പുകൾ ഒന്നായിട്ട് വലയം പ്രാപിക്കുന്നതാണ് സ്വാംശീകരണം. അപ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ കൂടി ചേർന്ന് ഒരേ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കതിനെ സ്വാംശീകരണം എന്ന് പറയാം. അതേപോലെ വ്യത്യസ്തമായിരുന്ന വ്യക്തികളോ ഗ്രൂപ്പുകളോ അവരുടെ താല്പര്യത്തിനും വീക്ഷണഗതിയിലും സമാനമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. അപ്പോൾ രണ്ട് ഗ്രൂപ്പുകളോ രണ്ട് വ്യക്തികളോ കൂടി ചേർന്ന് ഒരേപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെന്തെന്ന് പറയാം? സ്വാംശീകരണം എന്ന് പറയാം. അപ്പോൾ ഇവിടെയും കൂടിച്ചേരൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ളത് ഒരൊറ്റ രീതിയായിട്ട് മാറുക ചെയ്യുന്നത്. അവരുടെ രീതിയും നമ്മുടെ രീതിയും ഇല്ല, രണ്ടും ഒന്നായിട്ട് മാറിയിട്ട് ഒരൊറ്റ രീതിയായിട്ട് മാറുന്നതിന് നമുക്ക് സ്വാംശീകരണം എന്ന് പറയാം. ഓക്കെ, ഇനി സ്വാംശീകരണത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഏതെങ്കിലും മേഖലയിൽ മാത്രമായി ഒതുങ്ങുന്നതല്ല സ്വാംശീകരണം. അപ്പോൾ സ്വാംശീകരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് മാത്രം ലഭിക്കുന്നതല്ല. സംസ്കാരത്തിൻ്റെ ഒരുപാട് പല മേഖലകളും ഒരു വ്യക്തിയിൽ നിന്നോ ഗ്രൂപ്പിൽ നിന്നോ മറ്റ് വ്യക്തിയിലോ ഗ്രൂപ്പിലേക്കോ എത്തിയേക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഏതിലൂടെ എത്തുന്നുണ്ട്? സ്വാംശീകരണത്തിലൂടെ എത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് മന്ദഗതിയിലുള്ള പ്രവർത്തനമാണ്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 1 മാസം കൊണ്ടോ ഒന്നും എന്ത് ചെയ്യൂല, ഒരു ഗ്രൂപ്പിൻ്റെയോ ഒരു വിഭാഗത്തിൻ്റെയോ രീതികൾ മറ്റൊരു വിഭാഗത്തിലേക്ക് സ്വാംശീകരിച്ച് എടുക്കാൻ സാധ്യമല്ല. ഒരുപാട് വർഷങ്ങൾ വേണ്ടിവരും അങ്ങനെ സ്വാംശീകരിച്ചെടുക്കാൻ. അവരുമായിട്ടുള്ള സമ്പർക്കം മൂലം ആ മറ്റ് വിഭാഗക്കാരുമായിട്ടുള്ള സമ്പർക്കം മൂലം, അത് ഒരുപാട് വർഷങ്ങളോളം നീണ്ട സമ്പർക്കം മൂലമായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കിട്ടുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സ്വാംശീകരണം അബോധപൂർവമായി ഒരു പ്രക്രിയയാണ്. അതായത് ഇത് ബോധപൂർവമുള്ള അല്ല, നമ്മൾ മറ്റുള്ള ആൾക്കാരായിട്ട് ഇടപെടുമ്പോൾ അറിയാതെ നമ്മൾ സ്വീകരിക്കുന്നതാണ്, അവരുടെ രീതികളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നതാണ് സ്വാംശീകരണം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സ്വാംശീകരണം എന്നത് ചിലപ്പോൾ ഒരു വിമുഖ പ്രക്രിയയാണ്. രണ്ട് സംസ്കാരങ്ങൾ സമ്പർക്കത്തിൽ വരുമ്പോൾ ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തിൻ്റെ ചില ഘടകങ്ങളെ സ്വന്തം സംസ്കാരത്തിൽ ഉൾക്കൊള്ളുന്നു. അതായത് ഇത് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതായിക്കൊള്ളണമെന്നില്ല. ഓക്കെ, എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് താല്പര്യമുള്ളതും ആയിക്കൊള്ളണമെന്നില്ല. ഓക്കെ, അപ്പോൾ പല ഘടകങ്ങളും നമ്മുടെ സംസ്കാരത്തിലേക്ക് ഇങ്ങനെ മറ്റ് സംസ്കാരത്തിൽ നിന്നൊക്കെ വന്നേക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ? സമായോജനം അല്ലെങ്കിൽ സംയോജനം എന്നൊക്കെ പറഞ്ഞാൽ, സംയോജനം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഉദ്ഗ്രഥനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ സമൂഹത്തിലൊരു ക്രമം ഉണ്ടാക്കുന്നതിൽ ഈ ഉദ്ഗ്രഥനത്തിന് വലിയ പങ്കുണ്ട്. അതായത് അത് സമൂഹത്തിൻ്റെ വ്യത്യസ്ത ഘടകങ്ങളെ ഒന്നിപ്പിച്ച് ഒരു പുതിയ കൂടിച്ചേർന്ന ഒരു രീതി ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ സംയോജനം എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്, നമ്മുടെ സംസ്കാരത്തിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ ആ ഘടകങ്ങളൊക്കെ ഒന്നിപ്പിച്ച് കൊണ്ടുവന്ന് അത് സമൂഹത്തിൻ്റെ ഒരൊറ്റക്കെട്ടായമുള്ള ഒരു രൂപമാക്കി മാറ്റുന്നതിനെ നമുക്ക് സംയോജനം എന്ന് പറയാം. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിലുള്ള സമൂഹത്തിലുള്ള വ്യത്യസ്ത ഘടകങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു രീതിക്കാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സംയോജനം എന്ന് പറയുന്നത്. അതായത് വിവിധ ഘടകങ്ങൾ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരൊറ്റ യൂണിറ്റ് സംജാതമാകുന്ന പ്രക്രിയയാണ് സംയോജനം എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളൊക്കെ കൂട്ടിച്ചേർന്നുകൊണ്ട് സമൂഹത്തിൻ്റെ ഒരൊറ്റ രൂപമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് സംയോജനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് സമൂഹത്തിൻ്റേതായ ഒരു രീതി ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിലുള്ള ഒരുപാട് രീതികളുണ്ട്. അതൊക്കെ നമ്മളിൽ കൂടിച്ചേർന്ന് വരുമ്പോഴാണ് നമ്മളിൽ ആ സംസ്കാരത്തിൻ്റെ രൂപം ഫുള്ളായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കൂടിച്ചേരുന്നത് സംയോജനം എന്ന് പറയാം. അങ്ങനെ സംയോജനത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാം എന്ന് ചോദിച്ചാൽ, സാമൂഹ്യ ഘടനകളുടെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ട സാമൂഹ്യ വ്യവസ്ഥയിലും സംസ്കാരത്തിലും സംഘത്തിലും സംഘടനകളിലും എല്ലാം ഉപസംസ്കാരങ്ങളും ഘടകങ്ങളും ഉപവ്യവസ്ഥകളായി നിലനിൽക്കുന്നുണ്ടാകും. അതായത് ഓരോ സംസ്കാരത്തിലും ഒരുപാട് ഘടകങ്ങൾ വേറിട്ട് നിൽക്കുന്നുണ്ടാവും. ആ വേറിട്ട് നിൽക്കുന്ന ഘടകങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരൊറ്റ സാംസ്കാരിക വിഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ സംയോജനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതായത്
ഉദ്ഗ്രഥനത്തെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ഈ കൂടിച്ചേരലിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഗ്രൂപ്പിൻ്റെ വലിപ്പം അല്ലേ? അപ്പോൾ അതായത് ചെറിയ ഗ്രൂപ്പാണെങ്കിൽ അവിടെ ഘടകങ്ങളൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ആ ഗ്രൂപ്പിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റും. വലിയ ഗ്രൂപ്പാണെങ്കിൽ അതിലുള്ള എല്ലാ ആൾക്കാരും അല്ലേ എല്ലാ ഘടകങ്ങളും പെട്ടെന്ന് ഉൾക്കൊള്ളേണ്ട, അത് കുറച്ച് ടൈം എടുക്കും ചിലപ്പോൾ. അപ്പോൾ ഗ്രൂപ്പിൻ്റെ വലിപ്പമുണ്ട്. അതേപോലെ തന്നെ സ്വജാതീയത്വം, ഒരേപോലെ ഉള്ള ഘടകങ്ങൾ നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റും അല്ലേ? വ്യത്യസ്ത ഘടകങ്ങളാണെങ്കിൽ അത് സമയമെടുത്തുകൊണ്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഭൗതികമോ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചലനാത്മകത, അതായത് വ്യത്യസ്ത ഘടകങ്ങൾ കൂടിച്ചേരുമ്പോൾ നമ്മുടെ പുതിയ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്, ഭൗതിക മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പല ഘടകങ്ങളും കൂടിച്ചേരുമ്പോൾ ഇപ്പോൾ കാർഷിക മേഖലയിലൂടെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നുണ്ട്, അതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തിലെ തൊഴിൽ മേഖലകൾ, ആ തൊഴിൽ മേഖലകൾ കൂടിച്ചേരുമ്പോഴാണ് ആ സമൂഹത്തിൻ്റെ മൊത്തം സാമ്പത്തിക സ്ഥിതി നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ കൃഷി, വ്യവസായം, എല്ലാ മേഖലയിലും പുരോഗതി ഉണ്ടാകുമ്പോഴാണ് സമൂഹത്തിൻ്റെ മൊത്തം പുരോഗതി നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ മൊത്തം ഘടകങ്ങൾ കൂടിച്ചേരുമ്പോൾ അവിടെ പുതിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, ആ സമൂഹത്തിൽ കുറച്ച് കൂടുതൽ പുരോഗതി ഉണ്ടായേക്കാം, ചിലപ്പോൾ ആ നല്ല രീതിയിലുള്ള പുരോഗതി അല്ലാതിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിൽ നോക്കാനുള്ളത്. പല ഘടകങ്ങൾ കൂടിച്ചേർന്ന് സമൂഹത്തിൽ നല്ലൊരു രൂപം ഉണ്ടാകുന്നതിനാണ് നമ്മൾ സംയോജനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു 11ാമത്തെ ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ എന്താണ് അക്കൾച്ചറേഷൻ, എന്താണ് അസിമിലേഷൻ, ഓക്കെ, എന്താണ് ഇൻ്റഗ്രേഷൻ. അപ്പോൾ ഈ 3 കാര്യങ്ങളും നമ്മൾ അതിലൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക, എന്നിട്ട് അതൊന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്റർ 12ാമത്തെ ചാപ്റ്റർ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.